നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫൈനലി ടെലഗ്രാമിൽ മോണിറ്റൈസേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ടെലഗ്രാം ചാനൽ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ടെലഗ്രാം ചാനൽ മോണിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ടെലഗ്രാം ചാനൽ മോണിറ്റൈസ് ചെയ്യുന്നത്, എന്താണ് ക്രൈറ്റീരിയ, കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ വീഡിയോയ്ക്ക് നമ്മൾ ഒരു 1000 ലൈക്കാണ് ടാർഗറ്റ് ചെയ്യുന്നത്, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ യൂട്യൂബ് സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ടെലഗ്രാം ചാനൽ ഇല്ലാത്ത പല ആളുകളുണ്ട്, അപ്പം അവരൊക്കെ ടെലഗ്രാം ചാനലൊക്കെ തുടങ്ങി ഒന്ന് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിട്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. എങ്ങനെയാണ് ടെലഗ്രാം ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ടെലഗ്രാം ചാനൽ എങ്ങനെ പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ടെലഗ്രാം ചാനൽ ഉള്ളവർ നിങ്ങളുടെ ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസ് ചെയ്യുന്നത് എന്ന് നോക്കിക്കൊള്ളുക. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞു തരും. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാതെ അവസാനം വരെ കാണുക. സ്കിപ്പ് ചെയ്ത് പോയിട്ട് എന്നോട് പിന്നെ കുറ്റം പറയല്, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്താണ് ഒന്നുകൂടെ പറയുമോ എന്നൊക്കെ ചോദിച്ച് പലരും കമന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ടെലഗ്രാം ഓപ്പൺ ആക്കുക, അതിനുശേഷം നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആക്കുക. എനിക്ക് ടെലഗ്രാമിൽ ഒന്ന് രണ്ട് ചാനലുകളുണ്ട്, അതെല്ലാം മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കിടക്കുന്നത്. ഓൾറെഡി ഞാൻ മോണിറ്റൈസ് ചെയ്യുകയും ചെയ്തു. സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ് മോണിറ്റൈസേഷൻ. അതിനായിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് പോലോ ഫേസ്ബുക്ക് പോലോ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഒന്നും കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരേ ഒരു ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ടെലഗ്രാം ചാനലിൽ 1000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. 1000 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. 1000 ഫോളോവേഴ്സ് ഉണ്ടാക്കുക വലിയ പാടുള്ള പരിപാടിയല്ല. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് 1000 ഫോളോവേഴ്സിലേക്ക് എത്താൻ പറ്റും. ഇനി നിങ്ങളുടെ ചാനലിൽ 1000 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആക്കുക. ഇനി നിങ്ങളുടെ ചാനലിന്റെ പ്രൊഫൈലിലേക്ക് വരിക, അതായത് ഈ ചാനലിന്റെ പേര് എഴുതിയിരിക്കുന്നിടത്ത് നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റാറ്റിക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കുറെ നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ട അനലിറ്റിക്സും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് സാധിക്കും. അതിന്റെ അടുത്തായിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി ആ ഓക്കെ കൊടുത്തു കഴിഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ അത് കാണാൻ പറ്റാഞ്ഞത്. അത് കഴിയുന്നുണ്ട് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. ഇവിടെ TO എന്ന് പറയുന്ന ഒരു കോയിന്റെ രൂപത്തിൽ, ക്രിപ്റ്റോ കറൻസിയുടെ രൂപത്തിലാണ് നമുക്ക് ഏണിങ്സ് വരിക. ഇത് ടോൺ ബ്ലോക്ക് ചെയിനിലാണ് വർക്ക് ചെയ്യുക. നമുക്ക് വളരെ ഈസി ആയിട്ട് ഏതെങ്കിലും വാലറ്റിലേക്ക് ഇതിൽ ഏൺ ചെയ്യുന്ന ടോൺ കോയിൻസ് മാറ്റാനോ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കറൻസി ആയിട്ട് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാനും സാധിക്കും. നമുക്ക് എത്ര ഏണിങ്സ് കിട്ടുന്നു എന്നുള്ളത് ഇതാ ഇവിടെ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ അവൈലബിൾ ബാലൻസ് എത്ര ആണെന്നുള്ളതും നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കും. ഞാനിപ്പോൾ ഇന്നാണ് ഈ ഒരു കാര്യം ചെയ്തത്, അതുകൊണ്ട് ഇവിടെ വേറെ ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഏണിങ്സ് കിട്ടുക 50-50% ആണ്. അതായത് 50% ടെലഗ്രാമിനും 50% നമുക്കുമാണ് ഇതിൽ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നതിലൂടെ കിട്ടുന്ന ഏണിങ്സിന്റെ ഒരു ശതമാനം അങ്ങനെയാണ്. അപ്പം എത്രയാണെങ്കിലും നമുക്ക് വിഷയമുള്ള കാര്യമല്ല, കാരണം ഇതുവരെ ഒന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ആളുകൾ വരുന്നതിനനുസരിച്ച് അവർക്ക് അഡ്വർടൈസ്മെന്റ് വേണ്ടി ഇടയ്ക്ക് കയറിപ്പോവും, അതിനനുസരിച്ച് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാനും പറ്റും എന്ന് പറയുന്നത് കൊച്ചു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ടെലഗ്രാം ചാനൽ ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ടെലഗ്രാം ചാനൽ ക്രിയേറ്റ് ചെയ്തോളൂ. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ടെലഗ്രാം ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടെലഗ്രാം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആളുകളുണ്ട്, ഒരു പക്ഷേ അവർക്കൊന്നും ഇങ്ങനെ ഒരു സംഭവം വന്നതിനെ കുറിച്ച് അറിയാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പൊ എല്ലാവരും അറിയട്ടെ, എല്ലാവരും ഏൺ ചെയ്തിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിർത്തിയാണ്, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ.